ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു നിവ്യാസ് കിച്ചൺ വേൾഡ്. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് ഒരു ചിക്കൻ വിഭവമായിട്ടാണ്, ചിക്കൻ പക്കോട. അപ്പോൾ ഇത് നമുക്ക് ഈവനിങ് സ്നാക്കായിട്ടൊക്കെ കഴിക്കാവുന്ന ഒരു ഐറ്റമാണിത്. കുട്ടികൾക്ക് വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒന്നായിരിക്കും ഇത്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാ പേരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല എളുപ്പവുമാണിത് തയ്യാറാക്കാനായിട്ട്. അപ്പോൾ നമുക്ക് നോക്കാം അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു 250 ഗ്രാം ചിക്കനാണ്. ഇത് ബോൺലെസ് ആണ്. ബോൺലെസ് നമ്മൾ ചില്ലി ചിക്കനൊക്കെ കട്ട് ചെയ്തെടുക്കുന്നില്ലേ, അതേപോലുള്ള പീസാണിത്. ചിക്കൻ ഞാനിവിടെ 250 ഗ്രാമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ എത്ര അളവെടുക്കുന്നോ അതിനനുസരിച്ച് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസിന്റെ അളവ് കൂട്ടുക. ഇതൊരു ചെറിയ സവാളയാണ് പൊടിയായി അരിഞ്ഞത്. അതുപോലെ ഒരു നാരങ്ങയുടെ പകുതി എടുത്തിട്ടുണ്ട്. അതിന്റെ അരിയൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. പിന്നെ 1.5 ടീസ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുത്തതാണ്. പിന്നെ 1/4 ടീസ്പൂൺ കൊത്തമല്ലി ഉണ്ട്, 1/4 ടീസ്പൂൺ ജീരകമുണ്ട്. പിന്നെ മല്ലിയില വേണം ആവശ്യത്തിന്. 2 പച്ചമുളക് ചെറുതായി അരിഞ്ഞതുണ്ട്. ഇത് അയമോദകമാണ്. അയമോദകം നമ്മൾ മുറുക്കിലോ അച്ചപ്പത്തിലൊക്കെ ചേർക്കുന്നില്ല അയമോദകം, അതാണിത്. അപ്പോൾ അതൊരു 1/4 ടീസ്പൂൺ വേണം. ഇത് മസ്റ്റായിട്ട് ചേർത്ത് കൊടുക്കുക. ഇതാണ് ഈ ചിക്കൻ പക്കോടയ്ക്ക് ഒരു പ്രത്യേക ഫ്ലേവർ തരുന്നത്. അതുപോലെ തന്നെ ഇനി നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് അതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളക്, പിന്നെ ജീരകം, അതുപോലെ ആ മല്ലി. അത് മല്ലിയും ജീരകവും ഒന്നും ചതക്കരുത്, അതേപോലെ തന്നെ ഇടുക. ഇനി അതിലേക്ക് നമുക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടിയും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുതിർന്നവർക്കാണെങ്കിൽ നമുക്ക് മുളക് പൊടിയുടെ അളവ് അല്പം കൂടെ കൂട്ടാം, പിന്നെ കുട്ടികൾക്കാണെങ്കിൽ കുറയ്ക്കാം. പിന്നെ 1/4 ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് അതിനനുസരിച്ച് മാത്രമേ മുളക് പൊടി ചേർത്ത് കൊടുക്കാവൂ. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി അതിലേക്ക് നമുക്ക് നാരങ്ങ പിഴിഞ്ഞു കൊടുക്കാം. ഇനി അതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഞാൻ എടുത്തു വെച്ച ഇൻഗ്രീഡിയൻസിൽ മല്ലിയില മാത്രമേ ഇപ്പോൾ ചേർക്കാതെ ഉള്ളൂ. അത് നമുക്ക് ലാസ്റ്റിൽ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ആദ്യമേ അത് ചേർത്ത് അതിൻ്റെ കൂടെ മിക്സ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ലാസ്റ്റിലാകുമ്പോൾ കൂടുതലായിട്ട് അതിൻ്റെ കൂടെ ഇട്ടൊന്ന് മിക്സ് ആക്കണ്ട, ജസ്റ്റ് ഒന്ന് അതൊന്ന് കവർ ചെയ്തെടുത്താൽ മതിയാകും. ഇനി അതൊരു 1/2 മണിക്കൂർ നമുക്ക് ഫ്രിഡ്ജിൽ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കുക. വെച്ചേക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊരു 1 മണിക്കൂർ വെച്ചേക്കുക. ഇതൊരു 1.25 ടീസ്പൂൺ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കടലമാവ് ചേർക്കണം. കടലമാവ് ഒരു 2-3 ടീസ്പൂൺ ഇപ്പോൾ ചേർത്ത് കൊടുക്കാം. 3 ടീസ്പൂണും 1.25 ടീസ്പൂൺ കോൺഫ്ലവർ, 3 ടീസ്പൂൺ കടലമാവും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിനി വേണമെങ്കിൽ കോൺഫ്ലവറും അതുപോലെ തന്നെ ഗ്രാം ഫ്ലോറും കടലമാവും ചേർത്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ചിക്കനൊക്കെ ആ പൊടിയിൽ നന്നായിട്ട് മിക്സായി വരണം. അപ്പോൾ അത് കവറായി വരുന്ന രീതിയിൽ വേണം നമ്മൾ പൊടികൾ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇനി ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇനിയും ചേർത്ത് കൊടുക്കുക. ഞാൻ വീണ്ടും 1 ടീസ്പൂൺ കടലമാവും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അല്പാൽപ്പം വെള്ളം ഒഴിച്ച് നമുക്കത് കുഴയ്ക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ കൂടുതൽ വെള്ളം ഒഴിക്കരുത്. അല്പാൽപ്പം ഇത് ഡ്രൈ ആയിട്ട് വേണം ഇത് കുഴച്ചെടുക്കാനായിട്ട്. പിന്നെ ഇനി 1 ടീസ്പൂൺ നമുക്ക് കോൺഫ്ലവറും കൂടെ വേണ്ടി വരും. അപ്പോൾ ഞാനിത് മൊത്തത്തിൽ 2 ടീസ്പൂൺ കോൺഫ്ലവറും 4 ടീസ്പൂൺ കടലമാവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ 2:4 എന്നുള്ള ഒരു അനുപാതത്തിൽ 2:4 2 ടീസ്പൂൺ കോൺഫ്ലവറും 3 ടീസ്പൂൺ കടലമാവും അങ്ങനെ വേണം ചേർത്ത് കൊടുക്കുക. അപ്പോൾ എന്നാലും നമ്മൾ എടുക്കുന്ന ചിക്കനും നമ്മൾ എടുക്കുന്ന പൊടിക്കും അനുസരിച്ച് വ്യത്യാസം വരും. അപ്പോൾ അത് നിങ്ങൾ നോക്കുക. ഇനി നമുക്കത് ഒരു കടായിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. സഫോള ഓയിലോ അല്ലെന്നുണ്ടെങ്കിൽ വെജിറ്റബിൾ ഓയിലോ ഒക്കെ യൂസ് ചെയ്യാം. വെളിച്ചെണ്ണയിൽ ഞാൻ ചെയ്ത് നോക്കിയിട്ടില്ല. കൂടുതലും ഇത് നോർത്ത് ഇന്ത്യൻ ആ ഒരു സ്റ്റൈൽ ആയതുകൊണ്ട് ഞാൻ ഇങ്ങനത്തെ റിഫൈൻഡ് ഓയിലാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ അത് ഒരു വശം നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ഇതൊരു പ്രത്യേക ഫ്ലേവറാണ് ഇതിന്. അപ്പോൾ കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടമാകും ഈ ചിക്കൻ പക്കോട. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ ഇതിനെക്കുറിച്ചുള്ള കമൻറ്റുകളും പറയുക. അതുപോലെ തന്നെ എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിനടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമേ
മാത്രമേ ഞാൻ വീണ്ടും വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻസ് കിട്ടുകയുള്ളൂ. ഇത് ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക.